നല്ല ബെസ്റ്റ് ടീമാണ് പക്ഷെ നല്ല വേർസ്റ്റ് കളിയാണ് എന്താ അലമ്പാണല്ലേ ഇംഗ്ലണ്ട് എന്ന് പറയുന്ന ടീമിനെ ഇങ്ങനെ കാണാൻ കഴിഞ്ഞ അവിടുത്തെ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരാണ് ഇപ്പോൾ ടേബിളിന്റെ ഏറ്റവും അവസാനത്തു നിന്ന് രണ്ടാം സ്ഥാനമാണ് എന്തുകൊണ്ടാണ് ഈ ടീമിന് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത് ടീമിലെ മെമ്പേഴ്സ് കോളില്ലാത്തതുകൊണ്ടാണോ അങ്ങനെ പറയാൻ നമുക്ക് സാധിക്കില്ല ജോണി ബ്രേസ്റ്റോ ജോ റൂട്ട് ബെൻ സ്റ്റോക്ക് അങ്ങനെ കളിക്കാൻ അറിയാവുന്ന ബെസ്റ്റ് പ്ലേയേഴ്സ് തന്നെയാണ് ആ ടീമിലുള്ളത് എന്നിട്ടും എന്തുകൊണ്ട് ഈ ടീമിന് ഇങ്ങനെ സംഭവിക്കുന്നു ഒരു പിടുത്തവുമില്ല ഇന്നലത്തെ ശ്രീലങ്കയുടെ കൂടെയുള്ള തോൽവി എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശം തോൽവി തന്നെയായിരുന്നു ഈ തവണത്തെ വേൾഡ് കപ്പിൽ ഇനി അവർക്ക് ഒരു സാധ്യതയുമില്ല അടുത്ത കളി ഇന്ത്യയുടെ കൂടെയാണ് അത് എങ്ങനെ കളിക്കുമെന്ന് നമുക്കറിയില്ല ഇന്നലെ ബ്രേസ്റ്റോവും മലാനും സ്റ്റോക്സ് ഒഴിച്ച് വേറെ ആരും തന്നെ 30 മേലേക്കൊരു റണ്ണ് സ്വപ്നം പോലും കണ്ടിട്ടില്ല എല്ലാവരും മോശം കളി ജോ റൂട്ടൊക്കെ 3 റണ്ണില് ലിവിങ്സ്റ്റൺ 1 റണ്ണില് മൊയിനലി 15 റണ്ണില് വളരെ മോശം കളി എന്ന് പറഞ്ഞാൽ മോശം കളി ഇന്നലത്തെ ശ്രീലങ്കയുടെ വിക്കറ്റ് കീപ്പറിന്റെ ഒരു ഔട്ട് ഉണ്ടായിരുന്നു ആദിൽ റഷീദിന്റെ അതാണ് പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് ആദിൽ റഷീദ് ക്രീസിൽ കയറാതെ സ്ട്രൈക്കർ എൻഡിലില്ലാതെ മറ്റേ എൻഡിൽ നിൽക്കുകയാണ് സ്ട്രൈക്കർ എൻഡിലുള്ള ആള് ക്രീസിലാണ് അപ്പുറത്ത് നിന്ന് കീപ്പർ ബോൾ എടുത്തൊരു ഒറ്റ എയർ ആദിൽ റഷീദ് കണ്ടുപോലുമില്ല അദ്ദേഹം ഔട്ടായി പോവുകയാണ് ഇന്നലെ ശ്രീലങ്കയുടെ കളി മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബിലായിരുന്നു പക്ഷേ ഇംഗ്ലണ്ടിൻ്റെ കളി വളരെ മോശമായിരുന്നു എന്താണ് ഇംഗ്ലണ്ട് എന്ന് പറയുന്ന ടീമിന് പറ്റുന്നത് ഒരു പിടുത്തവുമില്ല ശ്രീലങ്കയുടെ സ്കോർ കാർഡിലേക്ക് വരികയാണെങ്കിൽ 4 പ്ലേയേഴ്സിനാണ് ഇന്നലെ ബാറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ അതായത് 2 വിക്കറ്റ് ഇംഗ്ലണ്ടിന് കിട്ടിയുള്ളൂ സമരവിക്രമയും നിസ്സംഗയും മെൻഡിസും പെരേരയും ഈ 4 പേരിലാകെ പെരേരയും മെൻഡിസും മാത്രമാണ് ഔട്ടായത് അതിൽ നിസ്സംഗ 77 സമരവിക്രമ 65 എടുത്ത് കളി അങ്ങോട്ട് ജയിപ്പിച്ചു കൊടുത്തു വളരെ സിമ്പിളായിട്ടുള്ളൊരു കളി ഇന്നത്തെ ബോളിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിലും ശ്രീലങ്കൻ ബോളേഴ്സ് വളരെ നല്ല കളി തന്നെയായിരുന്നു കുമാരയാണ് ഇന്നലെ 3 വിക്കറ്റ് എടുത്ത് അവരുടെ ടോപ്പ് വിക്കറ്ററായി നിൽക്കുന്നത് ശ്രീലങ്കയുടെയും ഇംഗ്ലണ്ടിലെയും ഇന്നത്തെ കളി നല്ല കളി തന്നെയായിരുന്നു പക്ഷേ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇംഗ്ലണ്ട് എന്ന് പറയുന്ന ഒരു ടീമിന് അതായത് ടേബിളിൻ്റെ ഏറ്റവും ഫസ്റ്റൊക്കെ വന്ന് നിൽക്കേണ്ട ഒരു ടീം ഇത്രയും മോശമായ പ്രകടനം നടത്തുന്നത് എപ്പോഴും വളരെ വിഷമകരമായ ഒരു കാര്യം തന്നെയാണ് എങ്ങനെ നോക്കിയാലും ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് ഇത് മോശം ഒരവസ്ഥ തന്നെയാണ് കഴിഞ്ഞ തവണത്തെ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരാണ് ഈ തവണ ഇങ്ങനെ കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഒരു പിടുത്തവും ലഭിക്കുന്നില്ല ഇന്ന് പാകിസ്ഥാൻ വിയ സൗത്ത് ആഫ്രിക്കയാണ് ക്വൻ്റൻ ഡീകോക്കാണ് ഇപ്പോൾ വ്യക്തിഗത സ്കോറിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അദ്ദേഹം തന്നെ ഈ തവണയും ഒരു സെഞ്ചുറി അടിക്കുമോ എന്ന് നമുക്ക് നോക്കാം ഇതവണ 2 സെഞ്ചുറിയാണ് ഡീകോക്ക് അടിച്ചു കൂട്ടിയത് അപ്പോൾ എങ്ങനെയാകും ഇന്നത്തെ കളിയെന്ന് നോക്കാം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു നോർമൽ ഓടിയ വേൾഡ് കപ്പാണിത് പക്ഷേ സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രതീക്ഷ തരുന്ന ഒരു ഓടിയ വേൾഡ് കപ്പാണിത് അപ്പോൾ സൗത്ത് ആഫ്രിക്ക ജയിക്കുമോ പാകിസ്ഥാൻ ജയിക്കുമോ എന്ന് നമുക്ക് വൈകിട്ട് കണ്ടറിയാം ബാബർ അസമിൻ്റെ ഈ സീസൺ വളരെ മോശം ഒരു സീസൺ കൂടിയാണ് പക്ഷേ ഡീകോക്കിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു മികച്ച സീസൺ തന്നെയാണ് അപ്പോൾ ഇന്നത്തെ കളി എല്ലാവരും കാണുക ICC വേൾഡ് കപ്പിനെ സംബന്ധിക്കുന്ന വാർത്തകൾക്കും അല്ലെങ്കിൽ അതിനെ സംബന്ധിക്കുന്ന അപ്ഡേഷനുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വന്നുകൊണ്ടേ അതുവരെ എല്ലാവർക്കും ബൈ.